ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? നമ്മുടെ കോഴിക്കോടിൻ്റെ സ്വന്തം ചട്ടിപ്പത്തിരിയാണ്. നമുക്ക് ഏതൊരു പരിപാടി ഉണ്ടെങ്കിലും ചട്ടിപ്പത്തിരി എന്ന് പറയുന്നത് ഒഴിച്ചു കൂടാനാവാത്തൊരു ഐറ്റം തന്നെയാണല്ലേ. രണ്ട് തരത്തിലുള്ള ചട്ടിപ്പത്തിരി ഉണ്ടാക്കാറുണ്ട്, എരിവുള്ള ചട്ടിപ്പത്തിരി, മധുരമുള്ള ചട്ടിപ്പത്തിരി. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മധുരമുള്ള ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അയക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മധുരമുള്ള ചട്ടിപ്പത്തിരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട പത്തിരി തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ചൂടുള്ള വെള്ളമല്ല കേട്ടോ വേണ്ടത്, തണുത്ത വെള്ളം മതി. കുറച്ച് എണ്ണ എടുത്തിട്ട് മാവ് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് 10 മിനിറ്റ് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഫില്ലിങ്സ് തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് 12 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇവ ഓരോന്നും ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാരയും 1 ടീസ്പൂൺ ഏലക്ക പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് നെയ്യിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് 3 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായി വറുത്ത് കോരിയെടുക്കുക. ഇനി കുറച്ച് മുന്തിരിയും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വറുത്ത് കോരിയെടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കസ്കസും നെയ്യിലൊന്ന് വറുത്ത് കോരിയെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടയുടെ മിക്സിൽ നിന്ന് പകുതി ഒഴിച്ച് കൊടുക്കുക. 1 ടീസ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കണേ. മുട്ട നന്നായിട്ട് കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പത്തിരി പരത്തിയെടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരുപോലത്തെ 8 പീസാക്കിയിട്ട് കൈകൊണ്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം നമ്മൾ ചട്ടിപ്പത്തിരി തയ്യാറാക്കാൻ പോകുന്ന പാത്രത്തിൻ്റെ ആ ഒരു സൈസിൽ പരത്തിയെടുക്കാം. ഇനി നിങ്ങൾ ചെറിയ പാത്രത്തിലാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതെങ്കിൽ ആ ഒരു പാത്രത്തിൻ്റെ സൈസിൽ പരത്തിയെടുത്താൽ മതി. കുറച്ച് പൊടി ഇട്ടിട്ട് നൈസായിട്ടൊന്ന് പരത്തിയെടുക്കണം. എന്നാലേ സോഫ്റ്റായിട്ടുള്ള നല്ലൊരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എല്ലാ ഭാഗവും ഒരേ കനത്തിൽ പരത്തിയെടുക്കണം. അങ്ങനെ ഞാനിപ്പോൾ മൊത്തം പത്തിരിയും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. തിരിച്ചു മറിച്ചു ഇട്ട് 2 സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതുപോലെ എല്ലാ പത്തിരിയും ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി നമുക്ക് ചട്ടിപ്പത്തിരി തയ്യാറാക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് അല്പം നെയ്യ് തടവി കൊടുക്കുക. പാത്രത്തിൻ്റെ ചുറ്റും തടവി കൊടുക്കണം കേട്ടോ. ആദ്യം നമുക്ക് ഫസ്റ്റ് ലെയർ പത്തിരി വെച്ച് കൊടുക്കാം. ഫസ്റ്റ് ലെയർ പത്തിരി പ്ലെയിൻ ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും കരിഞ്ഞു പോവുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അടിഭാഗത്തുള്ള തൊലി പെട്ടെന്ന് അടർത്തിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് അല്പം മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ രണ്ടാമത്തെ ലെയർ പത്തിരി വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കുറുക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുക. ഇനി മൂന്നാമത്തെ ലെയർ പത്തിരിയാണ് വെക്കുന്നത്. ഇത് തേങ്ങാപ്പാലിൽ മുക്കിയതിന് ശേഷം വെച്ച് കൊടുക്കുക. തേങ്ങാപ്പാലിൽ മുക്കുന്നത് പത്തിരിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ വേണ്ടത്. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ഓരോ ലെയർ പത്തിരിയും വെക്കുമ്പോൾ കൈകൊണ്ട് മെല്ലെ ഒന്ന് അമർത്തി കൊടുക്കണേ. ഇങ്ങനെ എല്ലാ ലെയർ പത്തിരിയും ഇതുപോലെ ചെയ്യുക. ഇങ്ങനെ ഓരോ ലെയർ പത്തിരി വെക്കുമ്പോഴും അതിൻ്റെ മുകളിൽ കുറച്ച് മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. കുറുക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ ഫില്ലിങ്ങും ഇട്ട് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, കസ്കസ് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് ബാക്കിയുള്ള മുട്ടയുടെ വെള്ളം ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് 30 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഇത് വേവായിട്ടുണ്ടോ എന്ന് കുത്തി നോക്കാം. ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാനിലോട്ട് കമഴ്ത്തി ഇട്ട് കൊടുക്കുക. ഫ്രൈ പാനിൻ്റെ ഉള്ളിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കണം കേട്ടോ. മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ നമ്മുടെ ഉഷാറ് ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണിത്. കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് ഈ ചട്ടിപ്പത്തിരിക്ക്. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. എൻ്റെ പുതിയ വീഡിയോകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാലേ പുതിയ നോട്ടിഫിക്കേഷൻസുകളൊക്കെ കിട്ടുകയുള്ളൂ.